അത്ഭുതമാണവൾ. യോഗിത രഘുവംശി. പാലക്കാട്ടെ ബിവറേജസ് ഗോഡൌണിൽ ലോഡുമായി ഒരു ക്ലീനർ പോലുമില്ലാതെ ലോറി ഓടിച്ചെത്തിയ വനിത. 2341 കിലോമീറ്റർ കടന്നാണ് ഉത്തർപ്രദേശ് സ്വദേശിനിയായ യോഗിത പാലക്കാട് എത്തുന്നത്. 48 വയസ്സുള്ള യോഗിത രഘുവംശി ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ട്രക്ക് ഡ്രൈവറാണ്. ഉത്തർപ്രദേശിൽ ജനിച്ച് മഹാരാഷ്ട്രയിൽ വളർന്ന യോഗിതയ്ക്ക് കൊമേഴ്സിലും നിയമത്തിലുമായി 2 ബിരുദങ്ങളുണ്ട്. അഭിഭാഷകയാകാനായിരുന്നു മോഹം. അങ്ങനെയാണ് അഭിഭാഷകനായ ഭോപ്പാൽ സ്വദേശിയുടെ വിവാഹാലോചന സ്വീകരിച്ചത്. പക്ഷേ വിവാഹം കഴിഞ്ഞ് എന്നപ്പോഴാണ് അറിഞ്ഞത് അയാൾ അഭിഭാഷകനല്ല എന്ന്. ട്രക്ക് ഡ്രൈവറായിരുന്ന ഭർത്താവ് വാഹനാപകടത്തിൽ മരണപ്പെട്ടപ്പോൾ 2 മക്കളെ പോറ്റുന്ന കാര്യം യോഗിതയുടെ ചുമലിൽ വന്നു. ഭർത്താവിൻ്റെ മരണശേഷം അർഹതപ്പെട്ട സ്വത്ത് ബന്ധുക്കൾ തട്ടിയെടുത്തപ്പോഴാണ് 2 മക്കളെ പോറ്റുന്നതിന് അവർ ഈ ദുർഘടം പിടിച്ച ജോലി ഏറ്റെടുത്തത്. ആദ്യം ഏതെങ്കിലും അഭിഭാഷകനൊപ്പം ജൂനിയറാകാൻ തീരുമാനിച്ചു. എന്നാൽ പിന്നീട് മനസ്സിലായി മക്കളെ പോറ്റാൻ അതുമാത്രം മതിയാകില്ല എന്ന്. വഴിനീളെ അപകടം പതിയിരിക്കുന്ന ആണുങ്ങൾക്ക് മാത്രം പറ്റിയതെന്ന് കാലാകാലങ്ങളായി പറഞ്ഞു വരുന്ന ട്രക്ക് ഡ്രൈവറുടെ ജീവിതത്തിലേക്ക് യോഗിത എത്തിയത് 2000-ലാണ്. ആദ്യമൊക്കെ തുറച്ചുനോട്ടവും മോശം കമൻറ്റുകളുമെല്ലാം നേരിടേണ്ടി വന്നുവെന്ന് യോഗിത പറയുന്നു. 5.5 ലക്ഷത്തിലേറെ കിലോമീറ്ററുകൾ ഇപ്പോൾ അവർ ഈ വണ്ടി ഓടിച്ചു. യോഗിതയുടെ മാതൃകയെ ട്രക്ക് നൽകിയാണ് മഹീന്ദ്ര കമ്പനി ആദരിച്ചത്. മകൾ യാഷിക എഞ്ചിനീയറിംഗ് കഴിഞ്ഞു. മകൻ അശ്വിൻ +2 വിദ്യാർത്ഥിയാണ്. എന്തൊക്കെയാണെങ്കിലും ഇനിയും ഈ ജോലി തന്നെ തുടരണമെന്നാണ് യോഗിതയുടെ ആഗ്രഹം.